ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ഹോം മെയ്ഡ് കുക്കിംഗ് ആൻഡ് ക്രാഫ്റ്റ്സ്. ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ്റെ റെസിപ്പിയാണ്. അതിനായിട്ട് ഒരു 400 ഗ്രാമോളം ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് എടുത്തിട്ടുണ്ട്. അതിനെ ഒന്ന് നൈസായിട്ട് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്യുമ്പോൾ അധികം കട്ടി പാടില്ല. എന്നിട്ട് 2-3 പ്രാവശ്യം നല്ലോണം കഴുകിയെടുക്കണം. എന്നിട്ട് വെള്ളമെല്ലാം പിഴിഞ്ഞിട്ട് 1 ടീസ്പൂൺ സോയാ സോസ് ഇടുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഒരു 5 വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ടൊരു പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് വെളുത്തുള്ളി ഇടുക. വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ചതച്ച മുളക് ഇടുക. എന്നിട്ടെല്ലാം നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. ആവശ്യത്തിന് ഉപ്പിടുക. എന്നിട്ട് അതിലേക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഇടുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. ആദ്യം കുറച്ച് വെള്ളം വരും. തുറന്ന് വെച്ച് നമുക്ക് വറ്റിച്ചെടുക്കാം. മീഡിയം തീയിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയാക്കി കിട്ടും.